wanna say they hate, but they know it's cap. I ain't playing no games, I just do that's fact. And I don't feel no shame, it's a mood you lack. I go crazy, nah bitch I ain't lazy. Track after track, I work on the shit daily. Pass me the jack, right as fuel, got me hazy. About to unpack all these things I've been chasing. I've got visions in my head, like memories after death. To be a legend instead of something you can forget. I'm living up every breath, I'd rather lead than be led. I'll fill the seats as I spread, with every word that I've said. Hello, hi, നമസ്കാരം. Malabari മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുമായിരുന്നു ഒരു ലോറി ജീവിതം വീഡിയോ നമ്മുടെ ചാനലിൽ വരാനായിട്ട്. നീണ്ട 6 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ലോറി ജീവിതം വീഡിയോ ആയിട്ട് വരുന്നത്, അതും സൗദി അറേബ്യയിൽ. അപ്പോൾ നമ്മൾ കോൾ വിളിച്ചു. അപ്പോൾ ഫിറോസ്ക്കാണ് ലിങ്ക് തന്നത്. നമ്മുടെ ആള് വണ്ടി ഓടിക്കുന്നുണ്ട്, നീ വിഷമിക്കണ്ട, നമുക്കൊരു വീഡിയോ ഇവിടെ ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രാവിലെ എവിടെ പോകുന്ന അൽസറ. അപ്പോൾ അൽസറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് അൽസറപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ട് നമ്മൾ വെള്ളം എടുക്കാൻ പോവാണ്. നമ്മുടെ വണ്ടി അത് രാവിലെ ഏറൊക്കെ കയറ്റി വരുന്നു. സത്യം പറയല്ല, ഒരു വണ്ടി ഭ്രാന്തനെ സംബന്ധിച്ച് അണ്ണാ വണ്ടിയെ ரொம்ப പിടിക്കുന്ന ആളെ സംബന്ധിച്ച് ഈ വണ്ടിയെ കയറുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അണ്ണൻ ഒരു സൈഡിൽ നിന്ന് വണ്ടി ഓടിക്കണം, നമുക്ക് ഒരു സൈഡിൽ നിന്ന് വീഡിയോ എടുക്കാം. ഞാൻ സത്യം പറയല്ല, ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഒരു ബെൻസിന്റെ വണ്ടിയിൽ ഇതുപോലെ കയറി ഇരിക്കുന്നുണ്ട്. ക്യാബിനി കയറി നമ്മൾ ഈ റോഡിൽ കൂടെ കാണുന്നതല്ലാതെ നമ്മളിങ്ങനെ ക്യാബിനി കയറി ഇരിക്കുന്നുണ്ടോ. നല്ലൊരു അനുഭവമായി മാറട്ടെ എന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇത് കേട്ടോ. പണ്ട് നമ്മുടെ നാട്ടിലാണ് നമ്മുടെ ചേട്ടന്മാരൊക്കെ, ഡ്രൈവർ ചേട്ടന്മാരൊക്കെ കിടന്നുറങ്ങുന്ന അതേ മോഡൽ ക്യാബിൻ കേട്ടോ. വണ്ടി അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് സ്ലീപ്പർ ക്യാബിൻ കേട്ടോ, അടിപൊളി. നല്ല പൊക്കത്തിരുന്ന് പോകുന്ന ഒരു ഫീൽ കേട്ടോ. നല്ല കുതിരയുടെ ഒക്കെ ആനപ്പുറത്തിരുന്ന് ഒരു കൊമ്പന്റെ പുറത്ത് എങ്ങനെ പോകുന്നു അതേ ഫീലാട്ടോ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ കറുപ്പയ്യൻ ചേട്ടൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. നമ്മൾ പതിയെ കയറും കേട്ടോ. ഹോൺ അടിച്ചപ്പോ ഞാൻ പേടിച്ചു കേട്ടോ. വെള്ളമാണ്. അപ്പൊ ഇത് നമ്മള് ഇറക്കിയിട്ട് വേണം നമുക്ക് വെള്ളം എടുക്കുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട്. അപ്പൊ നമ്മൾ അണ്ണൻ വന്നിട്ട് അതിന്റെ പൈപ്പ് കണക്ട് ചെയ്യട്ടോ. നമ്മളിപ്പോ ഒരു റിസോർട്ടിന്റെ ഏരിയ കേട്ടോ. അപ്പൊ ഇതിന്റെ പുറകെ കാണാൻ നമ്മുടെ ചെങ്കടലാണ്. ഈ 2 ബിൽഡിങ്ങിന്റെ സെൻട്രൽ റോഡ് നോക്കിയാൽ പറയാൻ കാണാൻ പറ്റും. ആ ഒരു ചെങ്കടലിന്റെ ഒരു വ്യൂ കേട്ടോ. അതിന്റെ തീരത്തുള്ള ഒരു ചെറിയ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ നമ്മൾ പൈപ്പ് ഇട്ടിട്ട് ഈ ടാങ്കിലോട്ട് ഫില്ല് ചെയ്തോണ്ടിരിക്കും കേട്ടോ നമ്മുടെ വെള്ളം.
ചങ്കുകളെ നമ്മുടെ യാത്ര ഇങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കറുപ്പയ്യ അണ്ണൻ വണ്ടി തകർത്ത് ഓടിച്ചുകൊണ്ടിരിക്കുക. അണ്ണനും ഭയങ്കര സന്തോഷമാണ്. അണ്ണാ ഫസ്റ്റ് ടൈമാ യൂട്യൂബ്? ഫസ്റ്റ് ടൈമിലാ? ആ, അപ്പൊ അണ്ണൻ ഫേമസ് ആയി. അണ്ണൻ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബിൽ വരുന്നുണ്ട്. എന്നാണേലും അണ്ണൻ നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ട്. അണ്ണനെ കൊണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പൊ എന്നാണേലും ഇത് നമ്മൾ പോകുന്ന ആ ഒരു അടിപൊളി, നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ട് 2 മലയുടെ നടുക്കായിട്ട് ഒരു സൈഡിൽ കണ്ടോ മല. ഇത് ഏതാണ്ട് 6 മാതിരി ഇരിക്കുക മുന്നാടി 6. വാദിയൊക്കെ വരുന്ന സമയത്ത് ഇതില് വെള്ളം ഒഴുകാനായിട്ടുള്ളൊരു സ്ഥലം അവര് ക്രിയേറ്റ് ചെയ്തേക്കുന്നുണ്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്തോട്ട് ഇങ്ങോട്ട് നോക്കിയാലും കേട്ടോ ഫുള്ള് മരുഭൂമി പോലൊരു സ്ഥലം കേട്ടോ. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും നീണ്ടു നിവർന്ന് കിടക്കുന്ന അതേ ഒരു റോഡ്. പിന്നെ കുറച്ച് വളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഏതാ അത് തന്നെ. അപ്പൊ അത് നമ്മുടെ ബെൻസ് കൊമ്പൻ. ഓ എന്റെ പൊന്നെ, ഇരിക്കാൻ തന്നെ കേട്ടോ നല്ല സുഖം കേട്ടോ. നമ്മൾ ഇപ്പം നല്ലൊരു ഫീലാണ് ഈ വണ്ടി ഇരിക്കുമ്പം കിട്ടുന്നത്. പിന്നെ വേറെ എന്നാ പറയാനുള്ളത്, ഇതിന്റെ ഇത് നമ്മുടെ വണ്ടിയുടെ ഒരു സാധനം കാണിച്ചിട്ട്, ഇതാണ് കേട്ടോ വണ്ടിയുടെ ഗിയർ ലിവർ കേട്ടോ. ഗിയർ ഇതിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിയാലാണ് ഗിയർ വരുന്നത് കേട്ടോ. ഇത്ര ചെറിയൊരു സെറ്റപ്പ് കേട്ടോ. എനിക്ക് ഇതൊക്കെ അറിയാവുന്നവർ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ അറിയാലോ, നമ്മൾ ആദ്യമായിട്ടാണ് മെഴ്സിഡീസ് ബെൻസിൽ കയറുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിവിടെ പോരാത്തതിന് സൗദിയിലും ആദ്യമായിട്ടാണ് ഒരു വണ്ടിയുടെ ക്യാബിനും തന്നെ കയറുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം എന്ന് ഉള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പൊ നമ്മൾ മുന്നോട്ടുള്ള കാഴ്ചകളോട് നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ റോഡിന്റെ ഈ ഒരു സ്ഥലത്തോട്ട് നോക്കിയാ ഗൈസ്, എന്ത് മതിയായ ഒരു കാഴ്ച തന്നെ കേട്ടോ. ഓ എന്നാ അടിപൊളി ഒരു കാഴ്ച കേട്ടോ. അതായത് നമുക്ക് കിലോമീറ്ററുകൾ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ നമ്മുടെ കണ്ണുകൊണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ നമ്മളിവിടെ സൈഡിൽ ഗ്ലാസ് ഇട്ടേക്കാണ് കേട്ടോ. അതേസമയം തന്നെ ഈ ഒരു സ്ഥലത്തോട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ എന്നാ പറയുന്നത്, ഒരു മലകളൊക്കെ കൂടി അങ്ങ് ദൂരെ ഒരു മലയൊക്കെ കാണാം കേട്ടോ. എനിക്ക് നമ്മുടെ ക്യാമറ കണ്ണിലൂടെ ചെറുതായിട്ട് തോന്നുന്നെങ്കിലും നമ്മുടെ യഥാർത്ഥ കണ്ണ് വെച്ച് നോക്കുമ്പോൾ അടിപൊളി ഒരു കാഴ്ചയാണ്. നല്ല സെറ്റ് ആയിട്ടിരിക്കും. അണ്ണ എവിടെ വർഷമായി? 6 വർഷമായി കേട്ടോ. അണ്ണൻ ഇവിടെ 6 വർഷമായിട്ട് ഇവിടെ വണ്ടി ഓടിക്കുക കേട്ടോ. ഊറ ഇങ്ങയാ പിടിച്ചത്, ഊറ ഇങ്ങയാ വണ്ടി ഓടിക്കുന്നത് പിടിക്കുന്നത് ഉങ്ങൾക്ക്. ദൈവമേ, തമിഴ് കറക്റ്റായിരിക്കണേ. என்ன சொன்னேன் தெரியுமா உங்களுக்கு? ஊரில் வண்டி ஓடிக்குது பிடிக்குதா, இங்க வண்டி ஓടിக்குது പിടിക്കുതാ? ഇങ്ങയാ പിടിക്കുതാ? അണ്ണൻ പറയുന്ന വണ്ടി ഓടിക്കുന്ന ഇവിടെ പിടിക്കുന്നെന്നാ പറയുന്നത് കേട്ടോ. അപ്പോ നമ്മുടെ നാട്ടിലെ ഒരു ഇതാട്ടോ. അണ്ണ അതുപോലെ തന്നെ എന്നോട് പറയായിരുന്നു, ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കേടുപാടുകളൊക്കെ സംഭവിച്ച ഇവിടെ പോലീസുകാരൊക്കെ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്. നാട്ടിലാണ് നടക്കുവണ്ണ? ഇല്ലല്ലേ? നാട്ടിലൊക്കെ വണ്ടി ബ്രേക്ക് ഡൗൺ ആവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താണ്ടല്ലോ പോലീസുകാർ നമ്മുടെ മേളിലായിരിക്കും കയറുന്നത്. പക്ഷെ ഇവിടെ അവര് വണ്ടി വന്ന് നമ്മുടെ വണ്ടി റെഡിയാക്കി പോകുന്നിടം വരെ, അല്ലെ നമ്മൾ ഇവിടുന്ന് ഒരു അറിയിപ്പ് കൊടുക്കുന്നിടം വരെ നമ്മുടെ പുറയിലുണ്ടാവും ആ ഒരു സിഗ്നൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കേട്ടോ. അതാണ് ഗൾഫ് രാജ്യങ്ങളും നാടുമായിട്ടുള്ള ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞൊന്നുമല്ല, എന്നാണ് ഒരു സത്യം പറഞ്ഞല്ലേ അണ്ണാ. ഈ കാണുന്ന ഒരു വലിയ മലയുടെ ഒക്കെ താഴെ കണ്ടോ ചെറിയ ചെറിയ പൊട്ട് പോലെ, അതൊക്കെ വീടുകളാണ് കേട്ടോ. വീടുകളും വണ്ടികളും ഒക്കെയാണ്. അതായത് ഇവർക്കൊക്കെ ധാരാളം ഒട്ടകങ്ങളും ആടുകളും അതൊക്കെ കണ്ടോ. ആ ഒരു കണ്ടോ, അതൊക്കെ എനിക്ക് കണ്ടോ ചെറിയൊരു പൊട്ട് പോലെ ഈ ഒരു സൈഡിൽ കാണുന്നുണ്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ ഫാമുകളാണ് കേട്ടോ. അതായത് ഒട്ടകത്തിന്റെ ആടുകളുടെ ഒക്കെ ഫാമുകളാണ്. ഇവർ ഇതുപോലെ മലകളുടെ ഒക്കെ അടിവാരത്ത് വന്ന് താമസിച്ച് കുറച്ചാൾ ഇവിടെ ഫാം നടത്തി അത് കഴിഞ്ഞ് വേറൊരു സ്ഥലത്തോട്ടൊക്കെ പോകുന്നവരുണ്ടോ. പിന്നെ ഇത് നമുക്കിങ്ങനെ പോകുന്ന വഴിക്ക് കാണാൻ സാധിക്കും ഇഷ്ടംപോലെ വണ്ടികൾ നിർത്തിയിട്ട് കിടന്നുറങ്ങുന്നവരൊക്കെ കേട്ടോ. എനിക്ക് തോന്നുന്നു വലിയ വലിയ വീടുകളൊക്കെ ഉള്ളവരൊക്കെ അതൊന്നും പിടിക്കാതെ ഇതുപോലൊരു, അതായത് ചില്ല് ചെയ്യുകയാണ് കേട്ടോ. അവര് അടിപൊളി അവരുടെ ജീവിതം അവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ അണ്ണാ? വലിയ വീടെല്ലാം കെട്ടിയിട്ട് ഇങ്ങ വന്ന് വലിയ അതായത് വലിയ വീടും കാര്യങ്ങളും ഉള്ളവരൊക്കെയാണ് കേട്ടോ. അവരൊക്കെ കണ്ടോ വണ്ടി ഏതുണ്ട് അവിടെ കണ്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കി കണ്ടോ 2 വണ്ടികൾ നിർത്തിയിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ ഇതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ.
പക്ഷേ എന്നാ പറയുന്നത്, ആ ഒരു മലയുടെ ഒരു അടിവാരത്ത് ഇങ്ങനെയൊക്കെ വന്ന് താമസിക്കുന്ന ഒരു നല്ല രസമായിരിക്കും കേട്ടോ. ഒരു പക്ഷെ നമ്മൾ ഇവിടുത്തുകാരാണ്, നമ്മൾ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. എന്നാണ് നാട്ടിലെ ലോറി ജീവിതമായിട്ട് അപേക്ഷിച്ച് ഇവിടെ വരുവാണെങ്കിൽ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ, നാട്ടിലിപ്പോൾ ഞങ്ങൾ ഏകദേശം 10-75ഓളം കിലോമീറ്റർ പോകുന്നുണ്ട് ഈ ഒരു വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഇത്രയും പോകുമ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു RTO ചെക്ക് പോസ്റ്റ് എങ്ങനെയാണെങ്കിലും കാണും. അതായത് നമ്മുടെ കേരളത്തിലെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ, കേരളം തമിഴ്നാടും ഒക്കെ വിട്ട് കഴിഞ്ഞാൽ എനിക്കൊന്ന് എല്ലായിടത്തും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെ ഒരു പോകുന്ന ഹൈവേയിലൊക്കെ, അതായത് മംഗലാപുരമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കാണാം ഒരു 100 ചെക്ക് പോസ്റ്റും ഒരു 100 തവണ കേട്ടോണ ഊരിലൊക്കെ 100 തവണ ഇന്തമാതിരി പോണ കൈക്കൂലി കൊടുക്കണം. അവിടെ പൈസ പടിയാ 100 രൂപ കൊടുക്കേണ്ട സ്ഥലങ്ങളുണ്ട്, 150 രൂപ കൊടുക്കേണ്ടതുണ്ട്. ഓരോ ബോർഡർ നമ്മുടെ നാട്ടിലെ കഴിയുമ്പോഴും ഇങ്ങനെ പൈസ കൊടുക്കണം. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ അങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ലല്ലേ? ഇവിടെ അങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ല. അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. നമ്മുടെ റൂൾസ് ഒക്കെ കറക്റ്റാണ്. നമുക്ക് അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ച് ഇവിടെ സമാധാനത്തോടെ പോകാൻ പറ്റും. അതാണ് നാട് ഇവിടെ ആയിട്ടുള്ള ഒരു ചെറിയ വ്യത്യാസം ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇത്രയും നേരം കൊണ്ട് മനസ്സിലായത് കേട്ടോ. பாக்குறேன் நானு. നമ്മൾ നേരെ വെള്ളം എടുക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടാണ് നമ്മൾ വെള്ളം എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓഫ് റോഡോ കേട്ടോ. പക്ഷേ വണ്ടിയിൽ ഇരുന്നിട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. വേറെ കുലുക്കോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല അടിപൊളിയായിട്ട് പോകട്ടോ. നമ്മളെപ്പോലെ വെള്ളം എടുത്തിട്ട് നിൽക്കുന്ന വണ്ടികളൊക്കെ നമുക്ക് ഇങ്ങനെ ചെല്ലുന്ന ആ ഒരു ഇതിൽ കാണാം കേട്ടോ. നല്ല വെയിൽ, അതായത് നമ്മുടെ സൂര്യനെണ്ണൻ പവറായിട്ട് എണ്ണിച്ചിട്ടുണ്ട്. ഇപ്പം സമയം ഇവിടുത്തെ ഏകദേശം 7 മണിയായിട്ടുണ്ട്. നമ്മൾ 5:30 തുടങ്ങിയ ഒരു യാത്രയാണ്. ഇപ്പൊ ഇവിടെ 7 മണിയായിട്ടുണ്ട്. സത്യം പറയണ അണ്ണനുമായിട്ട് വർത്താനം പറഞ്ഞിരുന്നപ്പോ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. എന്നാണേലും എനിക്കറിയാവുന്ന തമിഴിൽ ഞാൻ അണ്ണനുമായിട്ട്, അണ്ണാ എനിക്ക് ഇപ്പൊ തമിഴ് തെരിയുമെന്ന് തെരിതില്ലയാ, എന്താണേലും വിറ്റായിരുന്നു കേട്ടോ. അപ്പൊ അത് ഇതുപോലാണ് വെള്ളം ഇവിടെ വെക്കുന്നത്. ഞാൻ ഇറങ്ങിയിട്ട് കുറച്ച് നല്ലോണം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഇവർക്ക് പൈസ കൊടുക്കണം. പൈസ കൊടുത്തിട്ട് നമ്മുടെ വണ്ടി ഫില്ല് ചെയ്യണം കേട്ടോ. വണ്ടി വെള്ളം എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു ഞാൻ വന്ന നമ്മുടെ കൊമ്പൻ കേട്ടോ. എന്നാണേലും പൊളി വണ്ടിയാണ്. നല്ല അടിപൊളി ഒരു അണ്ണനും കേട്ടോ. എന്നാണേലും പുള്ളിക്കാരൻ നല്ലൊരു മനുഷ്യനാട്ടോ. നമുക്കറിയാത്ത ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അപ്പം നമ്മൾ സംസാരിക്കുന്ന മൊത്തം വീഡിയോ കൊള്ളിച്ചാൽ നമുക്ക് ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക്, ഒരു 30 മിനിറ്റ് 35 മിനിറ്റ് കൂടുതൽ നമ്മുടെ വീഡിയോസ് വരാറില്ല. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ആ വണ്ടി ഇങ്ങോട്ട് ഒടിഞ്ഞ് വരുന്ന കണ്ടോ, എന്നാ അടിപൊളിയായിട്ട് വരുന്നത്. അതുപോലെ ഈ കാണുന്ന പോലെ ഓരോ തൂണ് കണ്ടോ, ഇതെല്ലാം ഓരോ പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ടാങ്കിൻ്റെ ആ ഒരു ഇത് തുറന്നിട്ട് അതിൻ്റെ കറക്റ്റ് ആ ഒരു ലെവലിൽ കൊണ്ട വണ്ടി വെക്കണം കേട്ടോ. അതിന് അടയാളമൊക്കെ ഉണ്ട്. അവരത് കറക്റ്റ്, ഇവരൊക്കെ നിത്യത്തൊഴിൽ അഭ്യാസി എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ഇതൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഈ ഒരു ടാങ്കർ ഒടിച്ച് ഇത് കൊണ്ട് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കറക്റ്റ് ഇപ്പോൾ ആണ് നേരെ റിവേഴ്സ് എടുക്കുകയാണ്. റിവേഴ്സ് എടുത്ത് കറക്റ്റ് കൊണ്ട് വെക്കും കേട്ടോ. വണ്ടിയുടെ ഹോൺ ഇടയ്ക്കിടയ്ക്ക് അടിക്കുമ്പോൾ ഞാൻ പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴേ ഒരു പ്രത്യേക സൗണ്ട് എന്ന് പറയുന്നൊരു ഹോൺ കേട്ടോ. കറക്റ്റ് ആ ഒരു ലെവലിൽ കൊണ്ട് വെക്കുന്നുണ്ടോ. വണ്ടിയുടെ മോളിൽ കയറുന്നുണ്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ടാങ്കിലോട്ട് നമ്മൾ പതിയെ ഈ മണ്ടേ തൂങ്ങിക്കിടന്ന പൈപ്പ് ഉണ്ടല്ലോ, ഇത് കറക്റ്റ് ആ ഒരു സെറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്നുണ്ടോ. പിന്നെ മണ്ടേ കൊണ്ടിങ്ങനെ ഞാത്തിട്ട് ഇനിയിപ്പോൾ ഇത് തുറന്ന് വെക്കണം കേട്ടോ. ഇതിങ്ങനെ തുറക്കുക, തുറന്ന് അത് അവരോട് പറയുമ്പോൾ അവർ തുറക്കും കേട്ടോ. തുറന്നത് പിന്നെ ഫില്ല് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടെ നടന്നു വന്നിട്ട് ഈ ഒരു ഫ്രെയിമിൽ വണ്ടി നോക്കി ആ ഒരു ആകാശം കണ്ടോ, നീല ആകാശം, പച്ച വിരിച്ച് നിൽക്കുന്ന മരങ്ങൾ, അതിനെ വണ്ടേ നമ്മുടെ കറുപ്പയ്യ ചേട്ടൻ
അതിൻ്റെ പുറത്ത് നമ്മുടെ ആ ഒരു വണ്ടിയുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് കാണിക്കാം കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണ്. നമ്മുടെ കൊമ്പൻ്റെ ഫ്രണ്ട് കേട്ടോ. നമ്മുടെ ബെൻസിൻ്റെ 1853 എന്ന് പറഞ്ഞ മോഡലുണ്ടോ. എനിക്ക് ഈ ബെൻസിനെ കുറിച്ച് കൂടുതൽ അറിയാമല്ലോ. നമ്മളിവിടെ ഫസ്റ്റാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നാട്ടിലെ ലൈലാൻഡ് ലോറി ജീവിതമൊക്കെ ചെയ്താണ് നമ്മളാണ് ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് പക്ഷേ നമ്മുടെ ലൈലാൻഡും ടാറ്റായും ഒക്കെ ഇഷ്ടം കേട്ടോ. അത് പറയാമല്ലോ, ഉള്ള പറയാമല്ലോ. എന്താണേലും നമുക്കിതൊരു വ്യത്യസ്ത അനുഭവമായിരുന്നു. ഇതാണ് നമ്മുടെ കൊമ്പൻ കേട്ടോ. ഇതാണ് കൊമ്പൻ്റെ സാരഥി അണ്ണനെ. ഇപ്പോഴാണ് നമ്മൾ രാത്രിയിലാ വീഡിയോ എടുത്തല്ലേ. ഏൻ കൂടെ വന്നിട്ട് നല്ല ഇരിക്കാ, നല്ല സൂപ്പറാ ആണോ? ഏതായാലും അണ്ണനായിട്ട് കുറച്ച് തമിഴ് സംസാരിച്ചപ്പോൾ നമുക്കും ഒരു സന്തോഷം കേട്ടോ. അണ്ണാ നമ്മ വണ്ടി വന്ന് എവ്വളോ ലിറ്റർ? 32,000 ലിറ്റർ. ഇത് ഫുള്ള് ഫില്ലാകാൻ എവ്വളോ ടൈം എടുക്കും? 25 മിനിറ്റ് മതി കേട്ടോ. 32,000 ലിറ്റർ നിറയാനായിട്ട് 25 മിനിറ്റ് കൊണ്ട് 32,000 ലിറ്റർ. ഓ, ഇതൊക്കെ വെച്ച് നോക്കണം. ഞങ്ങളുടെ മോട്ടറൊക്കെ എടുത്ത് പമ്പി കളയാനും തോന്നുമല്ലോ. ഞങ്ങളുടെ വീട്ടിലെ മോട്ടർ എത്ര 1000 ലിറ്റർ നിറയാൻ 10 മിനിറ്റ് മോട്ടർ അടിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ പൊന്നെ, ഇത് 32,000 ലിറ്റർ നിറയെ 25 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും കേട്ടോ. എന്നാണേലും ഒരു വ്യത്യസ്ത അനുഭവമായിരുന്നു. നമ്മുടെ വണ്ടിയിലോട്ട് വെള്ളം നിറയുന്ന ഒരു കാഴ്ച കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഇതാണ് ആ പൈപ്പിൻ്റെ മുകളിൽ നിന്നുണ്ടോ എത്ര ശക്തിക്കാണ് വെള്ളം നിറയുന്നതെന്നറിയോ. ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ടോപ്പിലൊന്ന് കയറി കേട്ടോ. പൊളിയല്ലേ. ടോപ്പിൽ കയറിയപ്പോൾ ഉള്ള ഒരു ഇതുണ്ടോ, പച്ച വിരിച്ച് നിൽക്കും കേട്ടോ. ഒരു ലൈനായിട്ട് ഇങ്ങനെ മരങ്ങൾ, തണൽമര ഇവർ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനപ്പുറത്താണ് ഇവരുടെ വെള്ളം പിടിക്കുന്നവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ കേട്ടോ. അയ്യോ, ഒരു മറ്റേ വണ്ടി പോകുന്നുണ്ടോ ടൊയോട്ടയുടെ. ഇപ്പോൾ ഇതേ നമ്മുടെ സമയം ഒരു 7:30 ആയിട്ടുണ്ട്. അണ്ണൻ വണ്ടിയുടെ ടോപ്പിൽ കയറി നിൽക്കുക. സംഭവം എന്നാ വെച്ചാൽ നമ്മുടെ ടാങ്ക് നിറയുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി മുകളിൽ കയറി നിൽക്കുക കേട്ടോ. കാരണം എന്താ, ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വെയിലിന് കാഠിന്യം ഏറി വരുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ആലോചിക്കായിരുന്നു, അണ്ണൻ ഈ ഒരു ഉച്ച സമയത്ത് ഈ ടാങ്കിൻ്റെ മണ്ട ഈ നിറയുന്നതെന്ന് നോക്കി നിൽക്കുമ്പോഴേ എത്ര സമയം ഈ ഒരു മനുഷ്യൻ വെയിൽ കൊണ്ടിവിടെ നിൽക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു കേട്ടോ. കേട്ടോ, അപ്പോൾ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വെയിൽ ശാലം കുറവുണ്ട്. എന്നിട്ടും ചൂടാട്ടോ. ഗൾഫ് അറിയാമല്ലോ, ഗൾഫിലെ ഒരു ചൂടെന്ന് പറഞ്ഞാൽ 1.5 ചൂടാണ്. അപ്പോൾ അതൊക്കെ ഏറ്റാണ് പുള്ളി കേട്ടോ. നല്ല കഷ്ടപ്പാടുള്ള ഒരു പരിപാടി തന്നെയാണ് കേട്ടോ ഇതും. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു സുഖമുള്ളൂ. അത് ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. അണ്ണൻ ഇങ്ങനെ ടാങ്ക് നിറയുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ബാക്ക് സൈഡിൽ നിന്നുള്ള ക്യാബിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. ഇതൊക്കെ എന്തോ പൈപ്പും കാര്യം, എനിക്കത് എയറിൻ്റെ പൈപ്പും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർ സീറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. വണ്ടി ഇച്ചിരി പഴയ വണ്ടി കേട്ടോ. അറിയാലോ, ടാങ്കറായിട്ടൊക്കെ ഓടുമ്പോൾ ഒത്തിരി പുത്തൻ വണ്ടിയൊന്നും ആവശ്യമില്ലല്ലോ. ചെറിയൊരു പഴയ വണ്ടിയാണ്. നല്ല ഹൈറ്റ് കേട്ടോ. എത്ര നമ്മുടെ നാട്ടിലെ വണ്ടികളെ പോലെ തന്നെ 1, 2, 3 ചവിട്ടുപടികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലോട്ട് നിൽക്കുക. നല്ല ആ ഒരു കണ്ട റോഡിൽ നിന്നാണ് നമ്മൾ ഇത്ര ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ആ ഒരു മലകളൊക്കെ കണ്ടോ, വേറൊരു മരങ്ങളോ ഒരു കാര്യമില്ല കേട്ടോ. ഒരു പച്ചപ്പെന്ന് പറയുന്ന ഒരു സാധനം ആ ഒരു മലയെ നോക്കി നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. മലയുടെയൊക്കെ ടോപ്പും ഉണ്ട്, കരിഞ്ഞ് കിടക്കുന്ന പോലെ. പിന്നെ ഇങ്ങനെ ലൈൻ കമ്പി ഇവിടെ എവിടെ നോക്കിയാലും മലകളൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ്. ഇതൊരു കുഴൽക്കിണറിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ ഈ അടിക്കുന്നത് കേട്ടോ. ഇവരിത് എന്തോ കുഴൽക്കിണർ പിന്നെ ഇതുകൊണ്ട് ഫിൽറ്റർ ചെയ്യുമോ അങ്ങനെ എന്തോ പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ആ ഒരു ഇതാട്ടോ. അതുപോലെ തന്നെ അവിടെ ഒരു ബോർവെല്ലിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഏരിയയിൽ എല്ലാ സ്ഥലങ്ങളിലൊന്നും ബോർവെല്ല് ഒന്നും കാണത്തില്ല. ഇതിപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു 75ഓളം കിലോമീറ്റർ വന്നിട്ടാണ് ഈ ഒരു ഏരിയയിൽ വന്നിങ്ങനെ വെള്ളം എടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇതൊക്കെ വലിയ വലിയ ഹോട്ടലുകളിലോട്ടും ഓഫീസുകളിലോട്ടും ഒക്കെ ഉള്ള വെള്ളം കേട്ടോ. അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ പൈപ്പ് ലൈൻ വെള്ളമുണ്ട്. അതെല്ലാ ഫ്ലാറ്റുകളിലും എല്ലാ മുക്കും മൂലയിലും ഉണ്ട്. അതല്ല, ഇത് അതിന് പുറമെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവരെടുക്കുന്ന വെള്ളങ്ങളാണ് കേട്ടോ. അപ്പോൾ ജംഗിള് നമ്മളവിടുന്ന് വെള്ളം എടുത്തിട്ട് നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ ലോഡായി കേട്ടോ. നമ്മൾ അങ്ങോട്ട് കാലിയാണ് പോയത്. ഇങ്ങോട്ട് ലോഡായിട്ട് ഇനി തിരിച്ച് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് പോവാം കേട്ടോ. അപ്പോൾ അണ്ണൻ ഫുൾ പവറായിട്ട് വണ്ടി ഓടിക്കും. അണ്ണാ ഫുൾ പവർ അല്ലേ?
കാരണം ഫുൾ പവറായിട്ട് വണ്ടി ഓടിക്കട്ടോ. നമ്മൾ തിരിച്ചു പോകുന്ന റൂട്ടും ഏകദേശം ഒരേ റൂട്ട് തന്നെയാണ്. ഒരു ഇടവഴി ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഏകദേശം ഒരേപോലെ ഉണ്ടോ. നമ്മളിപ്പോൾ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടാണ് ഓടിക്കുക. കാരണം ഇതാകുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ സൗകര്യം ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സൈഡ് മിററിൽ കൂടെ നോക്കിയാൽ നമ്മുടെ കൊമ്പനെ കണ്ട ഒരു പ്രത്യേക ഇടയില്ലേ. ഇപ്പോൾ 3 ഗ്ലാസ് ആയിരിക്കുന്നത്, 3 സൈഡ് മിറർ കേട്ടോ. 1, 2, 3 ഇരിക്കുന്നത് കേട്ടോ. ഞാനെല്ലാം പൊളി കേട്ടോ. അണ്ണൻ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് തന്നെ നമ്മുടെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ക്യാബിനൊക്കെ അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആണ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എത്ര വർഷമായിരുന്ന വണ്ടി? എന്താ മോഡലാണ് വണ്ടി? 2006 മോഡൽ വണ്ടി കേട്ടോ. 2006 മോഡൽ വണ്ടിയായിട്ട് തന്നെ എന്നെ സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നതെന്നറിയോ കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കിടക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പോലെയുള്ള റോഡുകളൊന്നും അല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം കേട്ടോ ഇത്ര മെയിൻറ്റൈൻ ആയിട്ട് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. എന്നാണേലും പൊളി വൈബ് കാഴ്ചകളാട്ടോ. ഒരു സൈഡിലോട്ട് നോക്കിയാൽ ആ ഒരു 2-3 മലകളുടെയൊക്കെ നടുക്കും. എനിക്ക് തോന്നുന്നു ഒരു ഡ്രോൺ നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്നാണേലും കിടുക്കൻ വീഡിയോസ് എടുക്കാമായിരുന്നു. ഡ്രോൺ ഉണ്ട്. കാരണം ഈ ഒരു മലകളുടെയൊക്കെ നടുക്കൂടെ ഈ ഒരു കൊമ്പൻ ഇങ്ങനെ തെളിച്ചോണ്ട് ഈ കൊമ്പനും തെളിച്ചോണ്ട് ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്നൊരു വൈബ് എൻ്റെ പൊന്നെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. To be a legend instead of something you can forget. I'm living up every breath. I'd rather lead than be led. I'll fill the seats as I spread with every word that I've said. നമ്മളിപ്പോഴേ ചെറിയൊരു മല കയറിക്കൊണ്ടിരിക്കട്ടെ. ചെറിയൊരു ഹൈറ്റ് ഉള്ളത്, നമ്മുടെ നാട്ടിലെ പോലെ വലിയ മലയൊന്നുമല്ല, ചെറിയൊരു മലയാണ്. ഈ ഒരു സൈഡിലോട്ട് നോക്കിയേ, നല്ല ഒട്ടകങ്ങളിൽ നിന്ന്. നമ്മുടെ നാട്ടിലൊക്കെയാണ് രാജസ്ഥാൻ ആ ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ നമ്മളെന്നാ പശുക്കളെയൊക്കെ കാണുവാണെങ്കിൽ ഇവിടെ സൗദിയിൽ വരുമ്പോൾ ഒട്ടകങ്ങളെ കാണുന്ന കേട്ടോ. ഒട്ടകങ്ങൾ നിന്ന് മേഞ്ഞോണ്ടിരിക്കട്ടോ. ആഹാ, അത് ഇവിടെ ഒരു സൈഡിൽ വേറൊരു ഒട്ടകം നിൽക്കണ്ടേ. നമ്മളൊരു ചെറിയൊരു ഇറക്കം, ചെറുതല്ല, അത്യാവശ്യം നല്ലൊരു ഇറക്കം കേട്ടോ. ഇവിടുത്തെ ഒരു റോഡ് വെച്ചൊരു നല്ല ഇറക്കം. അത് നമ്മൾ എൻജിൻ ബ്രേക്കൊക്കെ ഇട്ട് പതിയെ ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. നമ്മുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 32,000 ലിറ്റർ വെള്ളമാണ് നമ്മുടെ വണ്ടിയിലുള്ളത്. അപ്പോൾ നമ്മൾ എൻജിൻ ബ്രേക്കൊക്കെ ഇട്ട് പതിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പൊ എന്നാ സ്പീഡാണ് നമ്മുടെ വണ്ടിയുടെ? 30 കിലോമീറ്റർ സ്പീഡിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അവിടെ വരെയുള്ള സ്ഥലം നമ്മൾക്ക് പോകണ്ട കേട്ടോ. നമ്മൾ പതിയെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകട്ടോ. വണ്ടി സത്യം പറയാലോ, നമ്മൾ ഈ വണ്ടിയിൽ ഇരിക്കുമ്പോഴേ നമ്മൾ അറിയുന്ന പോലും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ വണ്ടിയിൽ ഇരിക്കുന്നതായിട്ട് നമ്മളൊരു എന്താ പറയുക, ഒരു വലിയ കുലുക്കവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വണ്ടി ഇങ്ങനെ ഒഴുകി പോകുന്നു. നമ്മൾ അതിനോട് ചേർന്ന് തന്നെ ഒഴുകി പോകുന്നു. നമ്മൾ ഇന്ത്യ റോഡിലൊക്കെ എവിടെ ഓടിച്ചാലും മടുക്കാതെ അല്ലേ അണ്ണാ? മടുക്കത്തില്ലല്ലേ? ടയർഡാവാത് ആണോ? നമ്മൾ ടയർഡാകാതെ ഇങ്ങനെ പോവാ. உங்களுக்கு டிரைவிங் ரொம்ப பிடிக்குதா சின்ன வயசுல? ரொம்ப பிடிச்சதே இந்த தொழிலுக்கு வந்து. ആണോ? അപ്പൊ അണ്ണനും ശരിക്കും പറഞ്ഞാൽ അത് എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. ഡ്രൈവർമാരെല്ലാവരും അങ്ങനെ തന്നെ. കാരണം നമ്മൾ ചെയ്യുന്ന ഈ ഡ്രൈവിംഗ് മേഖല എന്ന് പറഞ്ഞുണ്ടല്ലോ, ഭയങ്കര ഒരു രസമുള്ള ഒരു മേഖലയാണ്. അതായത് കഷ്ടപ്പാടുണ്ടോ എന്ന് ചോദിച്ചോണ്ട്, പക്ഷെ ഇതെല്ലാം ഒരു എന്താ പറയുന്ന ഒരു നല്ലൊരു എന്താ പറയുന്ന ഒരു അടിപൊളി മൈൻഡായിട്ട് എടുത്താണ്ടല്ലോ നല്ല ചില്ല് ചെയ്യാൻ പറ്റിയൊരു മേഖലയാണ് കേട്ടോ. കാരണം കാണാത്ത കാഴ്ചകൾ, ഇന്ന് കാണുന്ന കാഴ്ചകളല്ലായിരിക്കും നാളെ നമ്മൾ കാണുന്നത്, നാളെ കാണുന്ന കാഴ്ചയല്ലായിരിക്കും മറ്റന്നാൾ കാണുന്നത്. അങ്ങനെ കാണാത്ത കാഴ്ചകൾ തേടി ഉള്ളൊരു യാത്രയാണ് ഈ ഡ്രൈവിംഗ് മേഖല എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് പിടിച്ചൊരു മേഖല കൂടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. പ്രത്യേകിച്ച് ഇങ്ങനെ ഹെവി വണ്ടിയിലൊക്കെ യാത്ര ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ എന്നാ പറയുക, നമ്മുടെ പോഞ്ഞിക്കര എല്ലാവരും എന്താ പറയുക, ലിജിന്, ആദർശേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ അഷറഫിക്ക, പിന്നെ നമ്മുടെ അമേശ്, പോഞ്ഞിക്കര, അതുപോലെ നമ്മുടെ ആശാൻ, കിച്ചു ആശാൻ, എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു ആശാനാണ്, ആശാൻ സൗദി, കറുപ്പയ്യ ആശാൻ. முதல் முறையா வீடியோ கவர் பண்றேன், பாக்குற எல்லாரும் ஷேர் பண்ணுங்கப்பா. അതെ അണ്ണന്റെ നാട്ടിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ് ഇത് കാണുന്ന തമിഴ്നാട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ നമ്മുടെ അണ്ണൻ തമിഴ് ചൊല്ലിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ വന്നൊന്ന് സബ്സ്ക്രൈബ് പണ്ണണം, ഷെയർ പണ്ണണം. അപ്പോൾ നിങ്ങൾ ഊരണ്ണൻ ഇവിടെ നല്ല റെഡിയാ വണ്ടി ഓടിയിട്ട് ഇருக்கு.
അണ്ണന്റെ ഗിയർ ചേഞ്ചിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് ഇങ്ങനെ ഇവിടെ ജസ്റ്റ് ഒന്ന് തൊട്ടാ മതി കേട്ടോ, തൊട്ടാ ഗിയർ വീഴും കേട്ടോ. അതൊരു ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഈ ബെൻസിന്റെ ഒരു 2006 തന്നെ ബെൻസിന്റെ ഒരു കണ്ടുപിടുത്തം കേട്ടോ. ഇതിനു മുന്നേ ഉണ്ട് കേട്ടോ, അതല്ല ഞാൻ പറയുന്നത്. പിന്നെ അടിപൊളി ഒരു ഡാഷ്ബോർഡ്. എനിക്ക് വണ്ടി റിവ്യൂ അറിയാമല്ലോ, നമുക്ക് വണ്ടി റിവ്യൂവും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്ന വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം. കാരണം ഒത്തിരി നാൾ ഇങ്ങനെ വണ്ടിയിലൊന്നും കയറാതെ, അതായത് ലോറിയിലൊന്നും കയറാതിരുന്നിട്ട് ഈ എന്താ പറയുന്നത്, ഈ ഗ്രഹിണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലാണ്. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ ഒരു ത്രില്ലിൽ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ ചെറിയ മിസ്റ്റേക്കുകൾ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം. നമ്മൾ നാട്ടിൽ പോയ ഉടൻ തന്നെ, നാട്ടിൽ ചെന്ന ഉടൻ തന്നെ നമ്മൾ വെറൈറ്റി ആൻഡ് വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നെ പലരും കമന്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ വീഡിയോസിനെ കുറിച്ച്, പഴയ വീഡിയോസ് കണ്ടിട്ട്. നിങ്ങളെല്ലാവരും ഞാനും ഒരുപാട് മിസ് ചെയ്തു. പിന്നെ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോഴും വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് പേഴ്സണലൊക്കെ മെസ്സേജ് വിടുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങളൊന്നും ഇപ്പൊ തന്നെ നമ്മൾ ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. ഇടയ്ക്ക് ഓരോ ഫോട്ടോസൊക്കെ ആക്ച്വലി ഇടാറുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമുക്ക് നല്ല നല്ല കമന്റുകളും അത് കണ്ടിട്ട് പേഴ്സണലി മെസ്സേജ് വിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നത്. കാരണം എന്തായാലും അറിയാം, നിങ്ങളൊന്നും ഇത്ര നാളുമായിട്ട് നമ്മുടെ വീഡിയോസ് ഒന്നും ഒറിജിനൽ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നിട്ടും നമ്മളെ മറന്നില്ലല്ലോ. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ നമുക്ക് ഇതുപോലൊരു അവസരങ്ങളൊക്കെ തരാണ്, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ നമ്മുടെ കമന്റ് ബോക്സിലുണ്ടാവും, അല്ലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അതിലൊക്കെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം നന്ദി പറയുന്നത് നമ്മുടെ ഫിറോസ് ഖാനാണ്. ഫിറോസ് ഖാൻ കറുപ്പയ്യ ചേട്ടനെ നമുക്കിവിടെ മുട്ടിച്ച് തന്നു. ഇങ്ങനെ ഇവിടെ എന്നോട് പണ്ടേ പറഞ്ഞു കേട്ടോ, അന്ന് അദ്ദേഹം നാട്ടിലായിരുന്നു. നാട്ടിൽ പോയിട്ട് തിരിച്ചു കഴിയുമ്പം സെറ്റാക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാണെങ്കിൽ കറക്റ്റ് സമയത്ത് നമ്മളിങ്ങനെ നോക്കി നിന്നപ്പോൾ നമുക്കൊരു അവസരം തന്നു. ഒരുപാട് സന്തോഷം. താങ്ക് യു മച്ചാനെ. നമ്മുടെ യാത്ര ഇവിടെ നിൽക്കുന്നില്ല, നമ്മളിങ്ങനെ യാത്ര കാണാൻ കാഴ്ചകൾ തേടിയുള്ള യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തോണ്ട് വയ്ക്കുക. പിന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓർക്കും നമുക്കിവിടെ നല്ല ചൂടാണ്. ഈ വെയിൽ കാണുമ്പോൾ ഞാനിപ്പോൾ കൈ ഗ്ലാസ് ഒന്ന് വെളിയിലിട്ടപ്പാണ്. നല്ല തണുപ്പ് ക്ലൈമറ്റ് അല്ലേണ്ണ, നല്ല തണുത്ത കുളിരാണ ഇടം അല്ലേ ഈ കാണുന്നല്ലേ. എനിക്ക് തോന്നുന്നു ഈ കാണുന്ന മലകളൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ തണുപ്പായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. നല്ല അണ്ണൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ നല്ല ചൂടുള്ള സമയത്ത് ഇവിടെ വന്നാലും നല്ല കുളിര് ഇരിക്കുന്ന അല്ലേ അണ്ണാ? ഊട്ടി മാതിരിയാ. ഞങ്ങളവിടെ പറയുമ്പോ ഞാന് എരുമേലിക്കാരനാണ്, കോട്ടയം ജില്ല എരുമേലിക്കാരനാണ്. അപ്പൊ ഞങ്ങളവിടെ പറയുമ്പോ നമ്മുടെ പെരുവന്താനം കുട്ടിക്കാനം ഹൈറേഞ്ച് മൂന്നാർ അണ്ണൻ ഊருக்கு വരുമ്പോ എരുമേലി ശബരിമല പക്കം. അപ്പൊ അതിനാണെങ്കിൽ നമ്മള് വീഡിയോ മുന്നോട്ട് ഉള്ള വീഡിയോസ് കൂടെ നമുക്ക് കണ്ടിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ബൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇതേ ഈ കാണുന്ന പമ്പിൽ നമ്മുടെ വണ്ടി നിർത്തി, എന്നിട്ട് നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്ന കേട്ടോ. അപ്പോൾ അതെല്ലാം മേടിച്ചത് ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. അതായത് ഈ ഒരു കട മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ഒരു ചെറിയ പഞ്ചറിൻ്റെ ഷോപ്പുണ്ട്, ഒരു പെട്രോൾ പമ്പിനോടനുബന്ധിച്ചുള്ള ചെറിയ ഇത് കേട്ടോ. പിന്നെ ഒരു പള്ളിയുണ്ട്. പിന്നെ ബാക്കി മൊത്തം തരിശായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ. പിന്നെ ആ ഒരു സ്ഥലത്ത് എന്തോ കമ്പനികളും കാര്യം അറിയാമല്ലോ. ഇവിടെ നിയോം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ പരിപാടികളൊക്കെ ഈ ഏരിയയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ അങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ കൊമ്പൻ കിടക്കുന്നുണ്ടോ, ആ ഒരു സെറ്റപ്പായിട്ട് തന്നെ നടക്കും അല്ലേ. இப்படி வண்டி பார்க்க ரொம்ப இது இருக்கு. ஆனா உங்களுக்கு லைலாண்ட் பிடிக்குதா பென்ஸ் பிடிக்குதா? இதுதான் பிடிக்குதா? இங்க ஊர்ல என்ன ஊர் போனா லைலாண்டா എനിക്കറിയാം. മാനാ? അണ്ണൻ കുറച്ച് വെറൈറ്റി കേട്ടോ. എനിക്ക് എന്നെ പിടിക്കാൻ தெரியுமா, எனக்கு இங்க ஆனாலும் ஊர்ல ஆனாலும் லைலாண்டி போனா சுகம் வேற. அந்த லைലാൻഡിലൂടെ அந்த കയറ് സീറ്റ് ഇല്ല, அந்த സീറ്റിൽ ഒക്കാരി ഇങ്ങനെ പോണം. പിന്നെ ഞാൻ കൂടുതൽ ഈ സൈഡിലാണ് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പലക, அந்த പലകയില്ല. அங்கே ஏதாவது துணிയൊക്കെ போட்டு இருக்கு. ആ ഒരു ചിന്ന ചൂടില് അങ്ങേറി അപ്പടിയേ പോകുമ്പോ ഒരു പ്രത്യേക സുഖമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. അണ്ണൻ ഊരിൽ മാനാണ് ഓടിച്ചെന്നറിയേ. അണ്ണൻ നമ്മൾ വിചാരിക്കുന്നതല്ല, അണ്ണൻ തമിഴ്നാട്ടിൽ വിളഞ്ഞു നടന്ന ആളാണ്. അതായത് ലൈനിലൊക്കെ പൊക്കോണ്ടിരുന്നതാണ്. അറിയാലോ തമിഴ്നാട് ഡ്രൈവർമാരെ കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഏത് റൂട്ടിൽ ഇന്ത്യയിൽ എവിടെ വേണേലും പോകും കേട്ടോ. കണ്ണും കെട്ടിവിട്ടാലും വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതാണ്. എല്ലാ റൂട്ടുകളും അറിയാവുന്ന ഒരു മനുഷ്യനാണ് കേട്ടോ. പിന്നെ ഇവിടെ കയറി വന്ന്, അതായത് ഡ്രൈവർ പ്രോ ആകാനായിട്ട് ഇവിടെ കയറി വന്ന കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. നമ്മുടെ കൊമ്പ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഈ പകലായിട്ട് വെട്ടം വീണപ്പോൾ കേട്ടോ. ഇവിടെ സത്യത്തിൽ വെയിലുണ്ടെന്ന് പറഞ്ഞാൽ വലിയൊരു ചൂടോ കാര്യങ്ങളൊന്നും നമുക്ക് അറിയുന്നില്ല കേട്ടോ. എന്നാൽ ഞങ്ങൾ AC ഇടാതെ വണ്ടി പോകുന്നത്. വണ്ടി ഗ്ലാസ് തുറന്നിട്ട് തന്നെയാണ് പോകുന്നത്. അതാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും ഒക്കെ സുഖം തന്നെ കേട്ടോ. അണ്ണൻ്റെ കൊമ്പൻ്റെ പുറത്തോട്ട് കയറുന്ന ഒരു എൻട്രി ഉണ്ടോ. അണ്ണേ കയറുങ്ക എന്നാണ് കണ്ടോ. ആ ഒരു പുറത്തോട്ട് കയറുന്നത്, ആ ഡോറൊക്കെ വെച്ച്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലെ വലിഞ്ഞ് കയറട്ടെ കേട്ടോ. വേറൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ തൈരില്ലേ, മോരും വെള്ളത്തിലോട്ട് മറ്റേ മിറണ്ട മിക്സ് ചെയ്ത് കുടിക്കും കേട്ടോ. അപ്പോൾ ഒരു അണ്ണനും
അതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഇപ്പം കുടിച്ചിട്ട് ഞാൻ പറയാം. നല്ല ടേസ്റ്റ് ആയിരിക്കാം. ഡെയിലി ഇപ്പിടി പണ്ടറിയാ മതി പോതും. സംഭവം വെറൈറ്റി ആയിരുന്നു കേട്ടോ. മോരുമ്പഴത്തി മിറണ്ട മിക്സ് ചെയ്ത് ചോറ് பொலியா இருக்கு, நல்லா இருக்கு. நான் இவ்வளவு வருஷம் இங்க இருக்கு, நல்ல மாசம் இங்க இருக்கு தெரியாது. ഞാൻ ഒമാനിൽ ഇരുന്നിട്ട് പോലും ഇത് കണ്ടുപിടിച്ചില്ല കേട്ടോ, ഈ ഒരു സീക്രട്ട്. ഞാൻ ഒമാനിൽ ഇരുന്ന് എന്നിട്ട് ഇതിന്റെ ടെക്നിക് കണ്ടുപിടിക്കാതെ. നല്ല വെയിൽ പാകിസ്ഥാനികളെല്ലാം ഇതാണ് കുടിക്കുന്നത്. അപ്പൊ എന്നാണ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പറഞ്ഞില്ലേ നമ്മുടെ വീഡിയോ ഇന്ന് സെറ്റ് ചെയ്ത ആള് വരുന്നു, ഫിറോസ് വരുന്നുണ്ട് കേട്ടോ. ഓ എന്നാ വരവ്, എന്നാ വരവ്, മോഹൻലാൽ മാതിരി. ഒരു സൈഡ് ചെരിഞ്ഞിരിക്ക്. എന്നാ വരവാ വരുന്ന, മോഹൻലാൽ വരുന്നവനാണല്ലോ. മോഹൻലാൽ മാതിരി വന്നിട്ടിരിക്ക് മുതലാളി. ആ പിന്നെ ഹായ് പറ. യൂട്യൂബിൽ നിങ്ങളെ ആദ്യമായിട്ടാ കാണുന്നത്. എന്ത് വേണ്ടത്? മോഹൻലാലിന്റെ തമ്പി. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രെയിലർ വണ്ടി ഇറങ്ങുമ്പോ വേറൊരു രസമുള്ള ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ ഈ കുതിരപ്പുറത്ത് ഇരുന്ന് പോകുന്നവരാ. അല്ലേട്ടാ കുതിരപ്പുറത്ത് പോണ മാതിരിയല്ലേ സംഭവം? എന്നാ പറയാ, കുതിരപ്പുറത്ത് പോകുന്നില്ല, ഇങ്ങനെ തുള്ളും കേട്ടോ. അതായത് നമ്മുടെ പുറകിൽ നല്ല ലോഡാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും, നല്ല 32,000 ലിറ്ററിന്റെ ഒരു ടാങ്കാണ് പുറകിൽ. അപ്പൊ അത് ഈ നമ്മൾ ഇറക്കം എഞ്ചിൻ ബ്രേക്ക് പോകുമ്പോ തന്നെ നമ്മുടെ ക്യാബിന് ഇരുന്നിരുത്ത് ഇങ്ങനെ ടണ്ടം ആ ടക്കിടരക്കം ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കും കേട്ടോ. അതൊരു പ്രത്യേക രസം കേട്ടോ. കാരണം എനിക്ക് നാട്ടിൽ ഈ ഒരു ഫീല് കിട്ടുന്നില്ല, ഇവിടെ വന്നപ്പോ ഈ ഒരു ഫീല് കിട്ടുന്നുണ്ടോ. ഇറക്കാൻ പോകുമ്പോണ്ടല്ലോ ഇങ്ങനെ നമ്മൾ കുതിരപ്പുറത്ത് ഇരിക്കുന്നില്ല, ഇങ്ങനെ ടക്കാ തുള്ളിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതൊരു വ്യത്യസ്ത അനുഭവമായിരുന്നു കേട്ടോ. നമ്മളിപ്പം ആ ഒരു ഇറക്കം തന്നെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കുറെ നേരമായിട്ട് നമ്മളൊരു ഇറക്കം ഇങ്ങനെ ഇറങ്ങുകയാണ്. നമ്മൾ പതിയാണ് പോകുന്നത്. അപ്പൊ കാണുന്ന ഒരു കാഴ്ച ഉണ്ടോ, ഈ ഒരു മല നിങ്ങൾ ശ്രദ്ധിച്ചേ. അതായത് എന്താ ഒരു ഈ ഫ്ലാറ്റിന്റെ ഒക്കെ നമ്മൾ ഈ വില്ലകൾ ഉണ്ടാക്കത്തില്ലേ, വില്ലകളൊക്കെ നിന്നിട്ട് അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓരോരോ വില്ല ലെയറായിട്ട് ഇങ്ങനെ തിരിച്ചിട്ടില്ലേ, അതുപോലൊക്കെ തോന്നുന്നല്ലേ. അതായത് എന്താ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ചെറിയൊരു മല, ഒരു കുന്ന്. അതിന്റെ ഈ ഒരു സൈഡിൽ കൂടെ ഒരു പക്ഷെ ഇവിടൊക്കെ ഒരു വാദിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായ സമയത്തുള്ള രൂപപ്പെട്ടായിരിക്കാം. അല്ലെ വർഷങ്ങൾ കൊണ്ട് ഈ മലയൊക്കെ വർഷങ്ങൾ കോടാനുകോടി അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടായിരിക്കാം അല്ലേ. എന്നാണെങ്കിലും ഇതെന്തോ ഒരു നദിയോ കാര്യങ്ങളോ എന്തോ വെള്ളം ഒഴുകിയോ എന്തെങ്കിലുമൊക്കെയോ സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ആ ഒരു ലെയർ കണ്ടോ, നമുക്ക് എന്തോ ഒരു എന്താ പറയുക, ഈ ചൊവ്വായിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ, അത് നമ്മൾ ഈ പണ്ട് ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണത്തില്ല, ആ ഒരു മോഡലല്ലേ. ഞാൻ എന്റേതായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് നീ ട്രോളാൻ വരരുത്. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ഒരു കമന്റ് ചെയ്യണം. ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മുടെ ഒരു ലോറി ജീവിതം വീഡിയോ വരുന്നത്. പിന്നെ അതേ നമ്മുടെ ഈ വണ്ടി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ഒരു വ്യൂ കണ്ടോ, നമ്മുടെ ചെങ്കടലാണ് കാണുന്നത്. ആ ഒരു ചെങ്കടലിന് അപ്പുറത്ത് കാണുന്ന ഒരു മല കണ്ടോ, ഈ ഒരു നീല കളറിന് അതിന്റെ അപ്പുറത്തൊരു മല, അത് നമ്മുടെ ഈജിപ്റ്റ് ആണ് കാണുന്നത് കേട്ടോ. അപ്പൊ ഈജിപ്റ്റും സൗദി, ഇവിടെ സൗദിയിൽ ഇരുന്നുകൊണ്ട് ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഈജിപ്റ്റ് കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ ആ ഒരു ചെങ്കടലിലെ തീരം നല്ല നല്ല ബ്യൂട്ടിഫുള്ളായിരിക്കും. അങ്ക പാക്കതൊക്കെ നല്ല രസമായിരിക്കും. ഇതോടെ പേര് വന്ന് റെഡ് സീ ചെങ്കടൽന്ന് இருக்கு. ஆனா இது ரெட் சீ எப்பவுமே ப்ளூவா இருக்குண்ணா. என்ன அண்ணா இப்படி ஃபுல்லு ப்ளூ கலர்ல இருக்கு. ഫൈനലി നമ്മുടെ ഹക്കലി വന്നിട്ടുണ്ട്, ഞങ്ങളുടെ താവളത്തിൽ വന്നു കേട്ടോ. ഞങ്ങളുടെ താവളത്തിൽ വന്ന് നമ്മൾ ലോഡ് ഇറക്കിയിട്ടില്ല, നമ്മൾ ലോഡ് ഇറക്കാനായിട്ടുള്ള ഒരു ഇതിലാണ്. അണ്ണൻ പറഞ്ഞ പോലെ ചെങ്കടൽ വന്ന് ബ്ലൂ കളറായിരിക്കും അല്ലേ ഏട്ടാ. അണ്ണനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അതേ നമ്മള് ആ നീല കളറുണ്ട്, എന്റെ പൊന്നെ ക്യാമറയിൽ ഇപ്പൊ കാണുന്നില്ല കേട്ടോ. ആ ഒരു നീല കളർ അവിടെ കുറച്ചുകൂടെ മോളിൽ ചെന്നാൽ എനിക്ക് ഇച്ചിരൂടെ കാണുന്നത്. നമ്മൾ ഇപ്പൊ പറപ്പിച്ചൊരു കയറ്റം കയറാനായിട്ട് പോകട്ടെ. ചെറിയ ഇത്രയോ നേരം നമ്മള് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു വണ്ടി. അതായത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഇറങ്ങുമ്പോൾ ഏകദേശം ഒരു 30 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുന്നുള്ളൂ. കയറ്റം വരുമ്പോൾ നമ്മൾ പറപ്പിക്കും കേട്ടോ. അപ്പൊ ലോഡും വെച്ച് തള്ളിക്കയറും കേട്ടോ. പടക്കുതിരയാണ് അല്ലേണ, പടക്കുതിര മാതിരി ഏറിപ്പോയിട്ടിരിക്ക. അണ്ണനെ ഞാൻ മലയാളത്തിലുള്ള വളിച്ച കോമഡികൾ പറഞ്ഞ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ ഓരോരോ ഓഫീസ് കേട്ടോ. ദൈവമേ ക്യാമറ അങ്ങോട്ട് തിരിഞ്ഞു, ഇനി നാളെ എന്നെ പിടിക്കുമോ. പിന്നെ ഇവിടൊക്കെ വന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു ഡീസൽ അടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് അതിനോട് ചേർന്ന് തന്നെ ഒരു
സൂപ്പർ മാർക്കറ്റ് കാണും, നല്ലൊരു വക്കാല കാണും, പിന്നെ ATM സൗകര്യങ്ങൾ, ഒരു പെട്രോൾ പമ്പിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ള ടോയ്ലറ്റുകൾ, അല്ലേണ്ട നല്ല ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റ്, അതെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വലിയ വണ്ടി ഓടിക്കുന്നവർക്ക് എല്ലാം ഉണ്ടല്ലോ. നമ്മളെപ്പോലെ ഇതുപോലെ ഇങ്ങനെ പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഒരു ഒരു ഇതാണ് കേട്ടോ. ആ ഏരിയ എല്ലാം നല്ല സൂപ്പറായിരിക്ക, നല്ല കാറ്റും ഇതൊക്കെ കേട്ടോ. നമ്മള് ഈ ഒരു ഞാൻ പറയല്ലോ, ഹക്കൽ എന്ന് പറയുന്ന മേഖല അത്യാവശ്യം നല്ലൊരു തണുപ്പ്, അത്യാവശ്യം വലിയ ചൂടില്ലാത്തൊരു സ്ഥലം കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ, നമ്മൾ ആ ഇറക്കം ഇറങ്ങിയോണ്ട് ചെല്ലുന്ന കറക്റ്റ് ആ ചെങ്കടലിന്റെ ഒരു തീരത്തോട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത്ര നേരം മരുഭൂമിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നെങ്കിൽ നമ്മളിപ്പോ ചെറിയ വീടുകളും ഗ്രാമങ്ങളും കടകളും ഒക്കെ, ഇതാണ് ഈ ഹക്കൽ ഒരു റീജിയന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പൊ ചങ്കുകളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. അതായത് നമ്മള് ഇനിയിപ്പോ ആ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ അണ്ണൻ തിരിച്ച് റൂമിലോട്ട് പോകും അല്ലെ. അപ്പൊ ഞാൻ എന്നെ അവിടെ ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ വലിയ വണ്ടിയായിരുന്നു. ഈ കാണുന്നല്ലേ ഇവരുടെ അണ്ണന്റെ തന്നെ വണ്ടികളാണ് കേട്ടോ. ആ കാണുന്ന അവിടെ 2 വണ്ടിയുണ്ട്, അതെല്ലാം അണ്ണന്റെ വണ്ടികളാണ്. അതെല്ലാം അണ്ണൻ തന്നെയാണ്, ഒരേ ഒരു സാരഥിയാണ്. അണ്ണൻ തന്നെയാണ് മാറി മാറി ഓടിച്ചോണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വണ്ടിയാണ്, നാളെ മറ്റേ വണ്ടി അല്ലേ. അതും ബെൻസ് വണ്ടിയാണോ എന്നാ? ബെൻസ് വണ്ടി അല്ലെ. അതും ബെൻസിന്റെ വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് നീളം ഉണ്ടായിരിക്കും, അതായത് കുറച്ച് ലെങ്ത് കൂടിപ്പോ. കാരണം എന്നാ വെച്ചാൽ നമ്മള് ഈ എന്നാ പറയുന്നത്, വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരം, അത് നമ്മൾ മാക്സിമം നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്തു. അണ്ണനാണ് ക്ഷീണിച്ചിരിക്കും. ഇപ്പൊ സമയം ഏകദേശം എന്നാ ടൈം ആയിട്ടെണ്ണ ഇപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ 10 മണിയാകുമ്പോൾ 9:52 ആയിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഇന്ന് 5 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. അപ്പൊ ഒരു അണ്ണൻ ഒരു ഫസ്റ്റ് ട്രിപ്പ് എടുത്തു ഇന്ന്. അപ്പൊ ഇനിയിപ്പോ ഇത് വൈകുന്നേരമാണ്. നമ്മളിപ്പോ വെള്ളം ഒഴിച്ചില്ല, നമ്മൾ പറഞ്ഞ സ്ഥലത്തോട്ട് ഒഴിച്ചില്ല. അതിന് വൈകുന്നേരം പോയി ഒഴിക്കും. എന്നിട്ട് പിന്നെ മറുപടി ഒരു ട്രിപ്പ് പോകും അല്ലെ. ഒരു ഈവനിങ് ഒരു യാത്രയും കൂടെ അണ്ണൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ഇവിടുത്തെ പരിപാടി നിർത്തുകയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട അങ്ങനെ തമിഴ്നാട്ടിലുള്ള അണ്ണന്റെ ഫ്ரெண்ட்ஸினோடൊക്കെ പറ சப்ஸ்கிரைப் பண்ணணும். அண்ணன் எல்லாரும் முதல் முறையா வீடியோ பாக்குறவங்க நம்ம வீடியோ அனுப்பியிருக்கோம், பார்த்துட்டு அப்படியே சப்ஸ்கிரைப் பண்ணி விடுங்க, பெல் ஐக்கன் பண்ணி விடுங்க. അപ്പൊ അണ്ണൻ പറഞ്ഞാൽ തന്നെ സബ്സ്ക്രൈബ് பண்ணுங்க, ബെല്ലൈക്കൺ അമർത്തുங்க. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ എല്ലാവരോടും ഒരു കാര്യങ്ങളും പറയാം, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ചങ്കുകളുണ്ടെന്ന് അറിയാം. അതായത് ഒത്തിരി പേര് നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്നുണ്ട്. കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്ന എല്ലാ ചങ്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഇറ്റ്സ് മീ റിൻസ്കാറാണ്, യൂട്യൂബർ ട്രാവലിംഗ് മലബാറി.